वेलकम बैक टू मैक एफएम रेडियो। എങ്ങും നിശബ്ദത. ആ വലിയ തറവാട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. പുറത്തുനിന്നും കാറ്റ് വന്നിന്നെ തഴുകി. അതിന് മരണത്തിന്റെ തണുപ്പുണ്ടായിരുന്നു. ലൈറ്റ് ഓൺ ചെയ്യാൻ ഞാൻ നോക്കിയപ്പോൾ കരണ്ടില്ല. നിലാവ് പോലും ആ വീടിൻ്റെ അകത്തേക്ക് കടന്നു വരാൻ മടിച്ചു നിന്നിരുന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു. ഭാസ്കരേട്ടൻ തുടർന്നു പറഞ്ഞു, ആ സമയത്താണ് എനിക്കൊന്ന് മുള്ളാൻ മുട്ടിയത്. ആ വീടിൻ്റെ പുറകുവശത്തുള്ള ബാത്റൂമിലേക്ക് ഞാൻ അകത്തളത്തിലൂടെ മെല്ലെ നടന്നു. കയ്യിലിരുന്ന ടോർച്ച് മിന്നിയും കെട്ടും കത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ തപ്പിത്തടഞ്ഞ് ഞാൻ അടുക്കളയിലെത്തി. അവിടെയാണ് രാധാമണി ചത്തുമലർന്ന് കിടന്നത്. പെട്ടെന്ന് എൻ്റെ ധൈര്യം ചോർന്നു. അതിൻ്റെ മുന്നിൽ മുരണ്ടുകൊണ്ട് നിന്നു. ഞാൻ കാലുകൾ പിന്നിലേക്ക് ഒളിച്ചു. പെട്ടെന്ന് എൻ്റെ ടോർച്ച് തെളിഞ്ഞു. ഞാൻ ആ വെളിച്ചം ആ ജീവിയുടെ മുഖം ലക്ഷ്യമാക്കി പായിച്ചു. അതിനെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. എന്തായിരുന്നത്? ഞാൻ ആകാംക്ഷയോട് ചോദിച്ചു. ഭാസ്കരേട്ടൻ എൻ്റെ മുഖത്തേക്ക് മുഖമടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വെളിച്ചം കണ്ടപ്പോൾ പറമ്പിലേക്ക് ഓടിപ്പോയി. ഞാൻ മുള്ളിട്ട് പോയി, പിന്നെ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഇങ്ങോട്ട് പോന്നു. അപ്പൊ പ്രേതം? ഞാൻ ചോദിച്ചു. ഈ കഥയിൽ പ്രേതമില്ല, അതാണ് ഈ കഥയുടെ പ്രത്യേകത. ഭാസ്കരേട്ടൻ അതും പറഞ്ഞ് എഴുന്നേറ്റ് പോയി. ഞാൻ അങ്ങേരെയും നോക്കി നിന്നു. അപ്പോൾ ഭാസ്കരേട്ടൻ ഒരു തമാശ പോലെ ആ കഥ പറഞ്ഞു തീർത്തെങ്കിലും അറിയാതെ വായിൽ നിന്ന് വീണു പോയ ഒരു കാര്യം എന്നെ ഏറെ കുഴപ്പിച്ചു. രാധാമണിയുടെ വരണം. അതുകൊണ്ട് അയാളെ ഉദ്ദേശിച്ചത് എന്തെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. ആ രാത്രി എന്നെ ഉറക്കം പോയി നഷ്ടപ്പെട്ടു. പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ ഭാസ്കരേട്ടനെ കാണാൻ പോയി. അയാൾ ആ തറവാട് വീടിൻ്റെ ഉമ്മറക്കോലയിൽ ഒരു ചായകസേരയിൽ മലർന്ന് കിടക്കുന്നുണ്ടായിരുന്നു. കയറി ചെന്ന പാടെ ഞാൻ ചോദിച്ചു, രാധാമണിയെ കൊന്ന് താനല്ലേ? അയാളൊന്ന് ഞെട്ടി. ഉണ്ണി എങ്ങനെ അറിഞ്ഞു രാധാമണിയുടെ കാര്യം? ഞെട്ടാൻ വിട്ടുമാറാതെ അയാൾ മറുചോദ്യം പറഞ്ഞു, ഇന്നലെ നിങ്ങൾ തന്നെയല്ലേ അറിയാതെ കഥക്കിടയിൽ പറഞ്ഞു പോയത്? അയാളൊന്നും മിണ്ടിയില്ല. ഞാൻ തുടർന്നു, സത്യം പറഞ്ഞു, രാധാമണി ആരാ? അവൾക്കെന്ത് പറ്റി? പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പോലീസിനുള്ളിൽ. ഞാൻ എൻ്റെ പാൻറ്റിൻ്റെ കീശയിൽ നിന്നും ഫോൺ എടുക്കുന്നത് കണ്ട് അയാൾ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ടെന്നെ വലിച്ചുകൊണ്ട് പിന്നിലെ പറമ്പിലേക്ക് നടന്നു. എൻ്റെ ഹൃദയം അതിവേഗം കുതിച്ചു മാഞ്ഞു. ഒരു കൊല ചെയ്ത ആളാണ്, ഇയാൾക്ക് വേണമെങ്കിൽ എന്നെയും കൊല്ലാം. ഭയം വന്നു നിറഞ്ഞു. അയാൾ പെട്ടെന്ന് നടത്തു നിർത്തി. എൻ്റെ കയ്യിൽ പിടിവിട്ടു. നാലടി നീളത്തിൽ മണ്ണിളകി കിടക്കുന്നതിൻ്റെ മുന്നിലാണ് അയാൾ എന്നെ കൊണ്ട് നിർത്തിയത്. ഇവിടെയാണ് ഞാൻ രാധാമണിയെ കുഴിച്ചു മൂടിയത്. അയാൾ വരണ്ട കണ്ണുകൾ കൊണ്ട് എന്നെ ചുഴിഞ്ഞു നോക്കി. നിങ്ങളുടെ ആരാ അവൾ? അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി ഞാൻ തറപ്പിച്ച് ചോദിച്ചു. അവൾ എൻ്റെ എല്ലാമായിരുന്നു. എൻ്റെ ഈ ഏകാന്തവാസത്തിൽ എൻ്റെ തുണയായി മാറിയ കുഞ്ഞോമന എന്നും രാത്രി എൻ്റെ മടിയിൽ കയറി കിടന്നാണ് അവൾ ഉറങ്ങാറ്. എൻ്റെ ഭക്ഷണത്തിൻ്റെ ഒരു പങ്കാണ് അവൾ എന്നും കഴിക്കാറ്. പക്ഷേ ഇന്നലെ രാത്രി എല്ലാം മാറി മറിഞ്ഞു. അവൾ എന്നെ ഒറ്റക്കാക്കി പോയി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ നടുക്കുമാറാതെ സ്തംഭിച്ചു നിന്നു. അയാൾ എൻ്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു, പക്ഷേ പൂച്ചക്കുഞ്ഞിന് നായ കടിച്ചു വന്നാൽ ഇപ്പോൾ പോലീസ് കേസെടുക്കോ? കലികാലം എല്ലാതെന്ന് അയാൾ തലക്കും കൈ കൊടുത്ത് ആ പറമ്പിൽ കൊഞ്ഞിരുന്നു. ഞാനൊന്നും ഇണ്ടാതെ തിരിഞ്ഞു നടന്നു. A story by Anjit Pide. Now you're listening to Mac FM Radio. Stay tuned. Bye-bye.
പിന്നെ തോന്നി. പെണ്ണിനുള്ളിൽ തന്നെ തിന്നത്തോ വയ്യാരോ വയ്യാരോ പിന്നെ ആട്ടടോ.